ഈശോമിശിഹ ഐക്യ സ്തുതി ആയിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാതിസ് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. ദൈവകൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. ദൈവകൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിന്റെ 357-ാമത്തെ സെഷനും പെന്തക്കോസ്ത അനന്തര ധ്യാനത്തിന്റെ 4-ാമത്തെ സെഷനുമാണല്ലോ ഇത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മള് പെന്തക്കോസ്ത അനന്തര ധ്യാനം 10 സെഷൻ കൊണ്ട് തീർക്കാമെന്നാണ് പെട്ടെന്ന് ഓർത്ത് ആദ്യം. എങ്കിലും നമ്മളിപ്പോൾ ആമുഖം തന്നെ ഇത് 4-ാമത്തെ സെഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സെഷൻ കൊണ്ട് ആമുഖം പൂർത്തിയാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് അത് കഴിഞ്ഞ് അടുത്ത സെഷൻ മുതൽ നമുക്ക് ഫലങ്ങൾ ഓരോന്നായിട്ട് കണ്ടുപോകുന്ന ആ ഒരു വിചിന്തനത്തിലേക്ക് നമുക്ക് കടക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ നയിക്കാൻ നമുക്ക് സന്തോഷത്തോടെ വിട്ടുകൊടുക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി വരങ്ങൾ, ദാനങ്ങൾ, ദാനങ്ങളെ കൊണ്ട് എക്വിപ്ഡായ അല്ല സജ്ജീകൃതരായ വ്യക്തികളെ ദൈവം പ്രത്യേകമായ ജനത്തിൻ്റെ നിലവിളിക്ക് ഉത്തരം കൊടുക്കാൻ പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേകമായി കൃപാവരങ്ങൾ കൊടുത്ത് പ്രവർത്തന ശുശ്രൂഷാ വേദിയിലേക്ക് നിയോഗിക്കുന്നു. കൃപാവരങ്ങൾ, വൈവിധ്യമാർന്ന കൃപാവരങ്ങൾ. അപ്പം അത് കൃപാവരങ്ങൾ കിട്ടുമ്പോൾ അത് കിട്ടുന്ന വ്യക്തിയുടെ എന്തെങ്കിലും മേന്മയോ പുണ്യമോ ഒന്നും അല്ല പ്രഥമത പറയുമ്പോൾ. എങ്കിലും വ്യക്തി ജീവിതത്തിൻ്റെ ഒരു ആഗമാനമായ തമ്പുരാന്റെ മുമ്പിൽ തമ്പുരാൻ ഉപയുക്തമായിട്ട് ഭവിക്കുമെന്ന തമ്പുരാന്റെ പ്രതീക്ഷ അവിടെ ഉണ്ട് എന്ന് നമ്മൾ കാണുകയുണ്ടായി. നമ്മൾ മോശ ഈ ദൈവം വിളിക്കുന്നത് ജനത്തിൻ്റെ, ഈജിപ്തിലെ ജനത്തിൻ്റെ ഇസ്രായേലിന്റെ നിലവിളിക്ക് ഉത്തരം കൊടുക്കാനായിട്ടാണ് മോശയ്ക്ക് കൃപകൾ കിട്ടുന്നത്. അപ്പം ജനം അവിടെ നിലവിളിക്കുന്നില്ലായിരുന്നെങ്കിലും മോശയ്ക്ക് അവിടെ ആ കൃപാവരങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. വടിയോ വടിയിലെ പ്രത്യേകമായ സ്പർശനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുപോലെ ദാനിയേലിൽ നമ്മൾ കണ്ടു, സോസന്ന കൊലക്കടത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴും തമ്പുരാനൊക്കെ നിലവിളിക്കുന്ന നിസ്സഹായതയിൽ, അപ്പോൾ ദാനിയേലിനൊരു ദൈവം ഒരു പ്രത്യേക കൃപാവരം കൊടുക്കുകയാണ്. സോസന്നയുടെ ആ സംഭവം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ദാനിയേലിൽ ആ കൃപാവരം ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഈ കൃപാവരങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമാണിത്. രണ്ട് കാര്യം നമ്മൾ കൈസറ്റ് അവസരം കാണുകയുണ്ട്. ഒന്ന്, ജനം നിലവിളിക്കും ദൈവത്തിൻ്റെ പക്കൽ, ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുന്നു. അത് രണ്ട്, അതിനൊരു ഉപകരണമായിട്ട് തന്നെ അവിടെ നിന്നെടുത്തു എന്ന് നമ്മൾ തിരിച്ചറിയുക. രണ്ടാമത്തെ കാര്യം, ഈ കൃപാവരം എന്നിലൂടെ പ്രവർത്തനക്ഷമമായിരിക്കുന്നത് എൻ്റെ മെടുക്കുകൊണ്ടോ പുണ്യം കൊണ്ടോ നേട്ടം കൊണ്ടോ കഴിവ് കൊണ്ടോ യോഗ്യത കൊണ്ടോ ഒന്നുമല്ല എന്ന് നമ്മൾ എളിമയിൽ തിരിച്ചറിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഒരു ചിന്ത നമുക്ക് അല്പം കൂടി ഒന്ന് ആഴപ്പെടുത്തി എടുക്കേണ്ടതാണ്. കാരണം ഇന്ന് കരിസ്മാറ്റിക് നവീകരണ മേഖലയിൽ കൃപാവരങ്ങൾ ശ്രദ്ധിക്കുന്ന അനേക സഹോദരങ്ങളുണ്ട്. പക്ഷെ കൃപാവരങ്ങൾ എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോഴേക്കും അറിയാതെ ഒരു സ്വയം തൃപ്തിയുടെയും ഒരു സ്വയം ഭാവത്തിൻ്റെയും എന്തൊക്കെയോ ഒരു അല്പം അഹങ്കാരത്തിൻ്റെയും അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് ചെന്ന് പെടുന്നതായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് വളരെ ജാഗ്രത എടുക്കേണ്ടതാണ്. ദൈവമനുഷ്യൻ്റെ സ്നേഹികത എന്ന പുസ്തകത്തെക്കുറിച്ച് ഞാൻ ധ്യാനപരമ്പര നേരത്തെ പങ്കുവച്ചു കൊണ്ടും അറിയാം. അതിനകത്ത് ഒരു രംഗത്ത് ഈശോ സംസാരിക്കുന്ന മറിയം വളർത്തോർത്ത് ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പസ്തോലന്മാർക്ക് കിട്ടിയ വിളിയെക്കുറിച്ച്, അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷ കൃപാവരം, അതേക്കുറിച്ച് പറഞ്ഞു വരുമ്പം യൂദാസ്കറിയാത്തേക്ക് അതൊരു കെണിയായിട്ട് ഭവിച്ചു എന്നുള്ളൊരു വശം പറയുമ്പം ഈശോ ഒരു കമന്റ് ഇങ്ങനെ പറയുന്നുണ്ട്, ഓരോ കൃപാവരവും അതോടൊപ്പം ഒരു കെണിയായിട്ട് വരാനുള്ള സാധ്യതയെ കൂടെ ഒപ്പം സംവഹിക്കുന്നുണ്ട്. ഒരു കെണിയായി ഭവിക്കാൻ, അല്ലെങ്കിൽ വേറെ ബാക്കി പറഞ്ഞാൽ ഓരോ കൃപാവരവും ഒരു ഉത്തരവാദിത്തമാണ്. അത് നമുക്ക് പെട്ടെന്ന് തിരിയും. ഓരോ കൃപാവരവും അത് കിട്ടുന്ന വ്യക്തിക്ക് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഉത്തരം കൊടുത്തേ പറ്റൂ. നമ്മൾ കണ്ടു ദാനിയേല്, ആ ഒരു കാഴ്ചക്കാരനാടാ കൂടെ ജനം കൊടുത്തത് കൊടുത്തി പോകാൻ പിന്നെ ദാനിയേലിന് പറ്റത്തില്ല. കൃപാവരം വന്നു കഴിയുമ്പോൾ സർമാവ് ദാനിയേലിനെ തോണ്ടിയിട്ടും കൃപ കൊടുത്തു പറയാൻ പറയുകയാണ്. അപ്പോൾ ദാനിയേൽ പിന്നെ എവിടെയെങ്കിലും ആ ഒരു പൊക്ക തുറക്കം അല്ലേലോ അല്ലെങ്കിൽ ഉറക്കം വിളിച്ച് പറഞ്ഞേ പറ്റൂ. അതൊരു ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാതിരുന്നാൽ കെണിയാവും. ജെറമിയെ വിളിക്കുമ്പോൾ ജെറമിയ ഒഴിവാക്കാൻ നോക്കി, ഞാൻ ബാലനാണ് എനിക്ക് സംസാര പാഠമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കുകയാണ്. പക്ഷേ തമ്പുരാന്റെ കൃപ ശക്തമായിട്ട് വന്നു കഴിയുമ്പോഴേക്കും ജെറമിയ ഇറങ്ങി പ്രവചിക്കുകയാണ്. തമ്പുരാൻ പ്രവചനപരമാകട്ടെ അവിടെ ആക്റ്റീവ് ആകുന്നു. തമ്പുരാന്റെ വാക്കുകൾ ഇങ്ങനെ വിളിച്ച് പറയുകയാണ്. രാജാവിന്റെ മുമ്പിലും കൊട്ടാരത്തിന് മുമ്പിലും ശ്രേഷ്ഠന്മാരുടെ മുമ്പിലും മുതിർന്നവരുടെ മുമ്പിലും ഇങ്ങനെ യുവാവാണ്, ചെറുപ്പക്കാരനാണ്. പക്ഷെ വിളിച്ച് പറയാതിരിക്കാൻ പറ്റുന്നില്ല. നമ്മളതേ പറ്റി നേരത്തെ കണ്ടു, ജെറമിയെ പറ്റി ഒരു ധ്യാനിച്ചതാണല്ലോ. അപ്പം എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ ഒരു ആക്ഷേപ പാത്രമായിട്ട് അവകാശ വിഷയമായിട്ട് ജെറമിയെ കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇങ്ങനെ അക്രമം നാശമാണ്ട് വരുന്നു. കാരണം ജെറമിയെ പറയുകയാണ്, നാശം വരുന്നു, അക്രമം വരുന്നു, ജനത്തിനെതിരെ നിങ്ങൾ തിരുത്തണം, വിഗ്രഹാരാധന അവസാനിപ്പിക്കണം, ദൈവത്തിന്റെ മക്കളേക്ക് അനുദിച്ച് തിരിച്ചു വരണം, മാനസാന്തരപ്പെട്ട പറഞ്ഞു പറഞ്ഞ് അത് കേൾക്കുന്ന ജനങ്ങൾ ജെറമിയയെ പരിഹസിച്ച് നാണം കെടുത്തിയും കളിയാക്കിയും എല്ലാം നീങ്ങുമ്പം ജെറമിയ തന്നെ ദൈവത്തിന്റെ മക്കൾ ജെറമിയ 20 വളരെ നാടകീയമായ രീതിയിൽ ഉള്ളു ചങ്ങിന്റെ ആഴത്തിൽ നിന്ന് പച്ചയ്ക്ക് തുറന്നു വരുന്നൊരു ഭാഗമുണ്ട്. കർത്താവേ, നീ എന്നെ വഞ്ചിച്ചു, നീ കാരണം ഞാൻ വഞ്ചിതനായി, ഞാൻ എല്ലാവർക്കും എന്നാ ഞാൻ ദിവസം മുഴുവൻ പരിഹാസപാത്രമായി. ജെറമിയ 20:7 എന്നുള്ള വാക്യങ്ങൾ നമുക്കറിയാമല്ലോ, അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കണം. നമ്മൾ പരിചയപ്പെടേണ്ട വചനഭാഗമാണ്, വളരെ ശക്തമായ വചനഭാഗം. എല്ലാവരും എന്നെ അക്രമം നാശം എന്നാണ് വിളിക്കുന്നത്. അതാണ് ഞാനതായി വിളിച്ചു പറയുന്നത്. കർത്താവിന് വചനം എനിക്ക് ഇടപെടാത്ത നിന്ദനത്തിനും പരിഹാസത്തിനും ഹേതുവായിരിക്കുന്നു. കണ്ടോ, ഒരു കൃപാവരം കിട്ടി ജെറമിയയ്ക്ക്. പക്ഷെ ജെറമിയയ്ക്ക് ഒരു പേഴ്സണൽ അനുഭവം എന്നതാ, ഇടപെടാത്ത നിന്ദനത്തിനും പരിഹാസത്തിനും അത് കാരണമായി ഭവിച്ചു. അതിനിടയിൽ ജനങ്ങൾ ഒന്ന് ദൈവത്തിന്റെ കൃപാവരം ഒരു വശം ശക്തമായിട്ട് പ്രേരിപ്പിക്കുന്നു, മറുവശം ജനത്തിന്റെ എതിർപ്പ് ഇതിനിടെ കിടന്ന് ഞെരുകയാണ്. ഇത് ജെറമിയയുടെ മാത്രം വിഷയമല്ല, നമ്മൾ ഏതൊരു കൃപാവരം സ്വീകരിക്കുന്ന വ്യക്തികളുടെ ഒരു അവസ്ഥ വിശേഷം ഇങ്ങനെ തന്നെയാണ്. ദൈവത്തിന്റെ കൃപാവരം വരുമ്പോൾ അത് തിരിച്ചറിയാൻ പറ്റും. തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അതനുസരിച്ച് ഇറങ്ങാതിരിക്കാൻ മേല. പക്ഷെ ഇറങ്ങിക്കഴിയുമ്പോഴേക്കും ഒരുപാട് പേര് ചുറ്റുമുള്ളവർ ഈ കൃപ മനസ്സിലാക്കുന്നില്ലാത്ത, മനസ്സിലാക്കാൻ എളുപ്പമല്ലാത്തവര് അവരതിനെ നെറ്റിച്ചൊളിക്കും, പരിഹാസമുണ്ടാക്കും, എതിർപ്പുണ്ടാക്കും, മാറി നിൽക്കും, ഒറ്റപ്പെടുത്തും. അങ്ങനെ ഒരുപാട് തിക്ത അനുഭവങ്ങൾ ഈ കൃപാവരം ലഭിക്കുന്ന വ്യക്തികളുടെ മുമ്പിലുണ്ട്. അവിടെ നമുക്ക് ദൈവത്തിന്റെ കൃപാവരമാണ്, ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണത്. ദൈവം എന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നരകരായത്തെ കീഴ്പ്പെട്ട് ദൈവരായ സ്ഥാപിക്കാനായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൂസറിന്റെ കാര്യത്തിൽ എന്ന പോലെ, അല്ലെങ്കിൽ ഈജിപ്തിലെ അടിമത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തിലെ മുഴുവൻ ജീവിതത്തില് മോശയുടെ കാര്യത്തിൽ എന്ന പോലെ ദൈവം ഇടപെടുന്നതാണ്. അപ്പൊ ദൈവം എന്തിനു വേണ്ടി ഇടപെടുന്നവോ ആ ദൈവത്തിന്റെ ഉള്ളത്തിന്റെ ഉദ്ദേശം അറിഞ്ഞുകൊണ്ട് തന്റെ ജീവിതം വിട്ടുകൊടുക്കാൻ കൃപാവരം ലഭിക്കുന്ന ഏതൊരു വ്യക്തിയും ബാധ്യസ്ഥനാണ്, ബാധ്യസ്ഥയാണ്. ഇതാണ് വലിയ ചലഞ്ച്, ഉത്തരവാദിത്വം. അത് എളുപ്പമല്ല. പക്ഷെ ഇവിടെ നമുക്ക് ചിലപ്പോഴൊക്കെ ഒരു കോംപ്രമൈസ്, ഒരു ഒത്തുതീർപ്പ് പോലെ പോകാൻ തോന്നും. തമ്പുരാന്റെ കൃപ കിട്ടി ഇങ്ങനെ സംസാരിക്കാൻ, അല്ലെങ്കിൽ അത്ഭുതം പ്രവർത്തിക്കാനും വിശ്വാസികളെ ബഹിഷ്കരിക്കാൻ. പക്ഷേ ആൾക്കാർ അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, അവർ അങ്ങനെ ചിന്തിക്കുന്നു, ഇങ്ങനെ ചിന്തിക്കുന്നു, വിമർശനം പറയുന്നു, എതിർപ്പ് പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ കൃപ വെച്ചുകൊണ്ട് തമ്പുരാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയൊക്കെയാണെങ്കിൽ അങ്ങനെ അങ്ങ് പോകണ്ട, ഇങ്ങനെ അങ്ങ് പോയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെയൊക്കെ വചനം പറഞ്ഞ് എല്ലാവരെയും സുഖിപ്പിച്ച് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ശുശ്രൂഷ നിർമ്മിക്കാനുള്ള വലിയൊരു പ്രലോഭനം അവിടെ കയറി വരാം. അത് വലിയൊരു കെണിയാണ്. അനനിയാസ് സപ്പീറായിക്കും സാത്താന്റെ കെണി വന്നപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്ന പരാജയം ഉണ്ടായെന്ന് പറഞ്ഞപോലെ തന്നെ ഇടയ്ക്ക് വെച്ച് ദൈവത്തിന്റെ ആത്മാവിനെ വഞ്ചിച്ചുകൊണ്ട് സ്വന്തം വഴിക്ക് കാര്യങ്ങൾ നീക്കാൻ, സ്ഥലം വിറ്റ് കിട്ടിയ പണം അത് മുഴുവൻ കൊണ്ട് ഏൽപ്പിക്കാനുള്ള പ്രചോദനമാണ് കിട്ടിയത്, പക്ഷെ അത് പകുതി മാറ്റി വെച്ചിട്ട് കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞ പോലെ തമ്പുരാൻ തന്നെ ഈ കൃപാപരത്തോട് പൂർണ്ണ ഹൃദയത്തിൽ സഹകരിക്കുന്നതിന് പകരം അതിനോട് നോ പറഞ്ഞ് വേറെ രീതിയിൽ എല്ലാവർക്കും പ്രീതികരമായ രീതിയിൽ ശുശ്രൂഷ നിർവഹിക്കാനുള്ള വലിയൊരു പ്രലോഭന കെണി സഭാ ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെടുന്ന എല്ലാവരുടെയും മുൻപിൽ സംജാതമാകുന്നുണ്ട് എന്ന് നമ്മൾ എളിമയോടും ഞടുക്കത്തോടും കൂടി അറിയണം. സ്നേഹമുള്ളവരെ, ഇവിടെ ജെറമിയയെ പറ്റി വായിക്കുമ്പോൾ ജെറമിയ പറയുകയാണല്ലോ,
ഒമ്പതാം വാക്യം, അവിടുത്തെ പറ്റി ഇനി ഞാൻ ചിന്തിക്കുകയില്ല, അവിടുത്തെ നാമത്തിൽ ഞാൻ സംസാരിക്കുകയില്ല മേലിൽ എന്ന് ഞാൻ പറഞ്ഞു. കാരണം അതുപോലെയാണ് എതിർപ്പും പ്രശ്നങ്ങളും വരുന്നത്. എന്നാൽ എൻ്റെ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നി എൻ്റെ അസ്ഥികൾക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിനെ അടക്കാൻ ശ്രമിച്ചാൽ തളരുന്നു, എനിക്ക് സാധിക്കുന്നില്ല. അവിടെ ഞാൻ വീണ്ടും പറയുകയാണ്, പ്രസംഗിക്കുകയാണ്. അഗ്നി, നമ്മൾ പറഞ്ഞ ബന്ധക്കുസ്ത അഗ്നി, പശുതാരമ്മ അഗ്നിയാണ്, അത് ജ്വലിക്കുകയാണ്. സാംസന്റെ കുറുനരികളെ പറ്റി നമ്മളിടയ്ക്ക് കാണുകയുണ്ടായി. കുറുനരികള് തീ കത്തി പിടിച്ചു കഴിയുമ്പോൾ അവർക്ക് നിൽക്കാൻ പറ്റുകയല്ല. കുറെ ഓടിക്കഴിഞ്ഞിട്ട് കുറെ കുറുനരി, രണ്ട് കുറുനരി ഓടിപ്പിച്ച് വാറി കൂട്ടിക്കെട്ടി നമ്മൾ കണ്ട് ഓർമ്മിക്കുന്നുണ്ടല്ലോ സാംസൻ ഫിനിസിനെ പ്രതികാരം ചെയ്യുന്നത്. കുറുനരികൾ ഓടുകയാണ്, ഓടി കുറെ നേരം ഓടി പരവേശപ്പെട്ട് ഓടി കഴിഞ്ഞ രണ്ട് കുറുനരികൾ പറയടാ, നമുക്ക് അല്പം നേരം നിൽക്ക ഇവിടെ, എന്തേരും നേരം ഓടുന്ന കഥച്ചിട്ട് മേല, അല്പം നമുക്കിരുന്ന് വിശ്രമിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് കുറുനരി വിശ്രമിക്കാതിരിക്കാൻ പറ്റുമോ? കാര്യം എന്താ, ഇതേ വാലയിൽ പന്തം കത്തി ചന്തി പകുതി വെന്തിരിക്കുക, വിശ്രമിക്കാൻ ഇരിക്കാൻ പോട്ട്, നിൽക്കാൻ പോലും പറ്റത്തില്ല, ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അങ്ങോട്ട് നോക്കാൻ പോലും പറ്റുകയല്ല. അതുപോലെയാണ് തീ പിടിച്ചിട്ട് ഓടുന്നത്. ഇതാണ് അപ്പസ്വരന്മാരുടെ അവസ്ഥ. ആ ഓട്ടത്തിലാണ് അവർ രക്തസാക്ഷിത്വം വരിച്ചത്. പൗലോസ് അപ്പോസ്തലനാക്കിയത് പോലെ ചമ്മട്ടടിയും കല്ലേറും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്ത് വന്നാലും അതിൻ്റെ ഒന്നും കണക്ക് വിചാരിക്കാതെ ഓടിയ ഓട്ടം ഈ പൊള്ളൽ കൊണ്ടാണ്, ഈ ചന്തി വേകുന്ന അഗ്നിയാണ്. അപ്പൊ ഇവിടെ ഇവിടെ ആ അനുഭവം, അത് കുറുന്നരുടെ കാര്യമാണ് ചന്തി വേവുന്ന കാര്യം, തമ്പുരാന്റെ ശുശ്രൂഷയ്ക്ക് കൃപ സ്വീകരിക്കുന്നതിന്റെ കാര്യം എവിടെയെന്ന് പറയാം, ചങ്കാണ് പൊള്ളുന്നത്, ചങ്ക് കിടന്ന് പൊള്ളുകയാണ്, തീക്ഷണത കൊണ്ട് ജ്വലിക്കുകയാണ്. അതാ ഈശോയുടെ ഹൃദയം ജ്വലിക്കുന്ന ഹൃദയം, അമ്മയുടെ ഹൃദയം കത്തുന്ന ഹൃദയം വരച്ച് വെക്കുന്ന നമ്മൾ പറഞ്ഞല്ലോ. ഇവിടെ ജെറമ്യ പറയുകയാണ് എൻ്റെ ഹൃദയത്തെ ദഹിപ്പിക്കുകയാണ്. ജെറമ്യയുടെ പടം നമ്മൾ വരച്ച് വെക്കുകയാണെങ്കിൽ ഈശോയുടെ തിരുഹൃദയം പോലെ തന്നെ, കുരിശ് വരയ്ക്കേണ്ട, മുൾമുടി വരയ്ക്കാൻ കുഴപ്പമില്ല, പക്ഷെ തീ കത്തുന്ന ഹൃദയം ജെറമ്യയ്ക്ക് ഉണ്ടായിരുന്നു, കണ്ടോ, കത്തുകയാണ്, അതിനെ കെടുത്താൻ പറ്റുന്നില്ല. പശുതാലുമാവ്, നമ്മൾ വയസ്സ് പറഞ്ഞ പശുതാലുമ അഭിഷേകത്തിന് വേണ്ടി നമ്മളെല്ലാവരും ദാഹത്തോടെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാറുണ്ട്, അഭിഷേകം നിറയാൻ പത്തക്കോസത്തിലൊക്കെ. പക്ഷെ പശുതാലുമാവിന് തീ പിടിച്ചു കഴിഞ്ഞാൽ കണി കളി മാറും. ഇത് നമ്മൾ തിരിച്ചറിയണം. പശുത്താലുമാവിനെ നിർബന്ധിതനായി ഞാൻ ജെറുസലേമിലേക്ക് പോവുകയാണ്. അവിടെ എനിക്ക് എന്നാ സംഭവിക്കുന്ന എനിക്ക് പശുതാലുമാവ് പറയുന്നുണ്ട്, പീഡനം, അറസ്റ്റ്, കാരാഗ്രഹം, മരണം തന്നെ. പക്ഷെ അതൊന്നും എനിക്ക് നോക്കിയിട്ട് പോക്ക് പോക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റുകയല്ല, കുറുനരികൾക്ക് കുത്തിയിരിക്കാൻ പറ്റിയെന്ന് പറഞ്ഞ പോലെയാണ്. ഞാൻ പോവുകയാണ്, നിങ്ങൾ എന്നെ തടയരുത്. അങ്ങനെ എൻ്റെ ജീവിതം അങ്ങ് തീരുകയാണ്. അതാണ് ആത്മാവിന്റെ അഗ്നി പിടിച്ചാലുടെ അവസ്ഥ. അപ്പൊ ഇതൊരു ഫലമാണെന്ന് ഓർമ്മിക്കുക. നമ്മൾ ഫലങ്ങളിലേക്ക് വരികയാണ്. ഈ തീക്ഷ്ണതയുടെ ഒരു അനുഭവം, ആ സ്നേഹമാണ് അതിൻ്റെ അടിയിൽ, സ്നേഹം കൊണ്ട് കത്തുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കത്തില് നമ്മിലേക്ക് വന്ന സ്നേഹമുള്ളവരെ നമ്മളാരും അടങ്ങിയിരിക്കുകയല്ല. പന്തക്കൊസ്ത ഒരുക്കധ്യാനവും പന്തക്കൊസ്ത അഭിഷേക പ്രാർത്ഥനയും ശരിക്കും ഫലവത്തായോ എന്ന് അറിയാനുള്ള മാർഗം, നമ്മൾ ദിവസം പറയുകയുണ്ടായി, ടോർച്ച് ചാർജ്ഡ് ആയോ എന്ന് അറിയാനുള്ള മാർഗം അത് ഞെക്കുമ്പോൾ തെളിയണം. എന്ന് പറഞ്ഞ പോലെ പന്തക്കൊസ്ത അഭിഷേകം നമ്മൾ നിറഞ്ഞ പശുതാലുമാർ സ്വീകരിച്ചോ ഇല്ലെന്ന് അറിയാനുള്ള ഒരു മാർഗം ഇവിടെ ഉണ്ട്. എന്താണ് ഈ കത്തല് നമുക്കുണ്ടോ? ഈ കത്തല് ജ്വലനം, തീ പിടിച്ച അവസ്ഥ, തീ പിടിച്ച ആളിനെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ ഈ ജെറമ്യ ഇറങ്ങുകയാണ്. അപ്പൊ ഇതൊരു ഉത്തരവാദിത്വമാണ്. അവിടുന്ന് ജെറമ്യ അടിക്ക് പറയുക, ഞാൻ പറയുകയല്ല, കാരണം ആൾക്കാരുടെ എതിർപ്പാണ്, പരിഹാസമാണ്, നിന്ദനയാണ്, പീഡനമാണ്, കെട്ടിപ്പിടിച്ചിട്ടൊന്ന് കെട്ടിയിടുന്നു, അതെല്ലാം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി പറയണ്ട, ആൾക്കാർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ അങ്ങ് നടന്നേക്കാം ഇനി മേലാല് എന്നൊരു ചിന്ത പോലും ജെറമ്യയ്ക്ക് വന്നു. ആൾക്കാർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നേക്കാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ, എന്നെ ആക്രമ ശാപോന്നാലും വിളിക്കുകയല്ലോ. പക്ഷെ അത് പറ്റുന്നില്ല. അപ്പൊ ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്. അതോടൊപ്പം തന്നെ ഒരു ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് ഉത്തരവാദിത്വം വീഴ്ച വരുത്തിയ ഒരു കെണിയായിട്ട് വരും. അപ്പൊ അത് ഒരു കെണിയുടെ ഒരു വശം. മറ്റൊന്ന്, നമ്മൾ തമ്പുരാന്റെ മനസ്സന്നെ നോക്കാതെ കൃപാവരത്തിന്റെ ഒരു തൃപ്തി എടുത്തുകൊണ്ട് ഒരു അഹങ്കാരത്തിലേക്ക് പോകാൻ ഇട വരുന്നു. അത് നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മില് ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് കൃപാവരം കിട്ടിയോ ഇല്ലയോ എന്ന് വെച്ച് തീരുമാനിക്കാൻ പറ്റിയല്ല. കൃപാവരം നമുക്ക് കിട്ടിയെങ്കിൽ അത് മറ്റാർക്കോ ദൈവം ഉത്തരം കൊടുക്കാനായിട്ട് നിന്നെ ഇപ്പൊ പെട്ടെന്ന് വിളിച്ചതാണ്, അത്രയേ ഉള്ളൂ. ആ കൃപാവരത്തിനനുസരിച്ച് നീ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഓടി തീരുകയാണ്, തീക്ഷ്ണത കൊണ്ട് ജനിച്ച് നിന്നെ തന്നെ കൊടുത്ത് നീ ജീവിതം വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് പശുതാത്മാവിന്റെ അഭിഷേകം. അപ്പൊ അതിന്റെ ഫലങ്ങളുണ്ടാകും, സ്നേഹവും സമാധാനവും ആനന്ദവും അതെല്ലാം ഉണ്ടാകും. അതല്ലായെങ്കിൽ ഈ സ്നേഹവും ആനന്ദവും ഉണ്ടാവുകയല്ല, കൃപാവരം കാണുകയും ചെയ്യും.
അതിനെ ദുരുപയോഗിച്ചുകൊണ്ട് പോകും. അത് വലിയ അപകടമാണ്, അത് വലിയ അപകടമാണ്. നമ്മൾ മത്തായി 7 ഈ കൃപാവരം ദുരുപയോഗിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളെ കുറിച്ച് വചനം പറയുന്നുണ്ട്. ഈശോ പറയുന്നുണ്ടല്ലോ, അന്ന് നിങ്ങൾ പലരും എന്നോട് ചോദിക്കും. 22 മത്തായി 7, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? കണ്ടോ, ഇത് വലിയ കൃപാവരത്തിന്റെ പ്രവർത്തനം അവരിൽ നടക്കുന്നത്. പക്ഷെ അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു? കർത്താവിനോട് ഉള്ളുബന്ധമില്ലായിരുന്നു. ഈശോ പറയാണ്, ഞാൻ അപ്പോൾ അവിടെ പറയും, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ എന്നെ അകന്നു പോകുവേൻ. നീതി, നമ്മൾ മന്ദക്കസവർക്ക് ധ്യാനത്തിൽ കണ്ട നീതി, സമാധാനം, ആനന്ദം, ദൈവരാജ്യം അങ്ങനെയാണ്. നീതി ഇല്ലായ്മ അനീതി. അനീതിയുടെ ഒന്നാമത്തെ തലമേത ദൈവത്തിന് കൊടുക്കേണ്ട ദൈവത്തിന് കൊടുക്കാതിരിക്കുന്നു. ദൈവത്തിന് എന്താ കൊടുക്കേണ്ടത്? പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ അവിടുത്തെ സ്നേഹിക്കുക, അവിടെ തിരുഹൃദയം നിറവേറ്റുക. അതാണ് ഒന്നാമത്തെ നീതി, ഒന്നാമത്തെ തലം. അതാണ് തവര പറഞ്ഞത്, നീ അനീതി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ നീതി കാണിച്ചിട്ടില്ല ദൈവത്തോട്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയാ സ്ഥാനം? നിങ്ങൾ നിങ്ങളെ തന്നെ ആഘോഷിക്കുകയായിരുന്നു. പിശാചുക്കളെ ബഹിഷ്കരിച്ചുകൊണ്ട് നിങ്ങൾ നടന്നു, സ്വയം ആഘോഷിച്ചു. അത്ഭുതം പ്രവർത്തിച്ച് നിങ്ങൾ നടന്നു, നിങ്ങൾ സ്വയം ആഘോഷിച്ചു. സുവിശേഷം പ്രഘോഷം നിങ്ങൾ നടന്നു, നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പ്രഘോഷിച്ചത്. നിങ്ങളുടെ ഭാഷാ ഭംഗിയും എടുപ്പും ഗാംഭീര്യവും അങ്ങനെ അങ്ങനെ സ്വയം ആഘോഷിക്കുന്നവരായിട്ട് മാറി. ഈ സ്വയം ആഘോഷിക്കുക എന്നുള്ള വാക്ക് ബെനഡിക്ട് ബനാറാനും പാപ്പ കാർഡിനൽ റാറ്റ്സിംഗറായിട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമനൊപ്പം പാപ്പയുടെ കൂടെ വിശ്വാസ സംഘത്തിൻ്റെ അധിപനായിട്ട് ശുശ്രൂഷ നിർവഹിച്ച കാലത്ത് ഒരു ദുഃഖവെള്ളിയാഴ്ചത്തെ പുരുഷന്റെ വഴിയിൽ വചന സന്ദേശം കൊടുത്തപ്പോൾ പാപ്പ ഉപയോഗിച്ചൊരു വാക്കാണ്, ഈശോയെ തള്ളിപ്പറയുന്ന പത്ര ജനങ്ങൾ തള്ളിപ്പറഞ്ഞിട്ട് ബിലാത്തോസ് ഈശോയെ കുശ തറിക്കാനായിട്ട് വിധിക്കുന്ന രംഗത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പാപ്പ പറഞ്ഞു, നമ്മളെ തന്നെ ഉയർത്തി കയറ്റിവെച്ച് കർത്താവിനെ തള്ളിപ്പറഞ്ഞ് ഒഴിവാക്കിയ എത്ര അവസരങ്ങൾ നമ്മുടെ ശുശ്രൂഷ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ തന്നെ ആഘോഷിച്ചു. നമ്മൾ ഈ ജ്ഞാനത്തിൻ്റെ രണ്ടാം പ്രമാണത്തെ കുറിച്ച് വിചിന്തത്തിൽ എവിടെ വിളിച്ചപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, സ്വയം മഹത്വം എടുക്കുന്നു. അത് ആ അപകടം ഞങ്ങൾ അച്ഛന്മാർക്കും ഒക്കെ പലപ്പോഴും സംഭവിക്കുന്നതാണ്. ഒരു കുർബാനയ്ക്ക് വരുമ്പോൾ ആഘോഷമായിട്ട് പാട്ടുകുർബാന പാടി മനോഹരമായിട്ട് തെളിഞ്ഞങ്ങനെ എല്ലാവരും നല്ല പാട്ടുകുർബാന, നല്ല പാട്ട്, നല്ല സ്വരം, നല്ല പ്രസംഗം, നല്ല ഭംഗിയായ പ്രസംഗം പറഞ്ഞ ആൾക്കാരൊക്കെ അടിച്ചിരുത്തി നല്ല തെളിപ്പിച്ച് അങ്ങനെ ഹായ് നല്ല പ്രസംഗം. അങ്ങനെ ഏത് കാര്യവും കൃപാപരത്തിൻ്റെ സഹായത്തോടുകൂടെ ദൈവം സ്വാഭാവികമായി നൽകിയ കഴിവുകളടിയിലുണ്ട്. അതും ദൈവത്തിൻ്റെ കൃപാപരം പലപ്പോഴും ഓണാകുന്ന സ്വാഭാവികമായ കഴിവുകളുടെ പേരാണ്. അങ്ങനെ വശങ്ങൾ കിടപ്പുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് സ്വയം ആഘോഷിക്കാനുള്ള വിഷയമായിട്ട് മാറുന്നു. സ്വയം ആഘോഷിക്കുകയാണ്. അപ്പോൾ അവിടെ തമ്പുരാൻ അവഗണിക്കപ്പെടുകയാണ്. തമ്പുരാനെ കുറിച്ചൊന്ന് ഓർക്ക് പോലും, ഉള്ളുകൊണ്ട് ഓർക്ക് പോലും ചെയ്യാതെ തമ്പുരാൻ്റെ പേരും പറഞ്ഞ് തമ്പുരാൻ്റെ കാര്യവും നടത്തിക്കൊണ്ട് സ്വയം ആഘോഷിച്ച് അങ്ങനെ പോകുന്ന അനുഭവം പലപ്പോഴും നമ്മുടെ ശുശ്രൂഷ മേഖലകളിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ ഉണ്ടാകുന്നുണ്ട്. വലിയൊരു തിരുനാൾ ആഘോഷം പോരുമ്പോൾ പലപ്പോഴും സ്വയം ആഘോഷിക്കുന്ന ഒരു കൂട്ടമായിട്ട് ഇടവ സമൂഹം ഒക്കെ മാറുന്ന രാധപതിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നില്ലേ എന്ന് നമ്മൾ ആത്മശോധന ചെയ്യണം. തമ്പുരാനെ ആരോർക്കുന്നു? തമ്പുരാനെ ആര് പരിഗണിക്കുന്നു? എല്ലാം ചിട്ടപ്പടി നടത്തി ആഘോഷിച്ച് പിരിയുന്നു. അങ്ങനെ അത് ആരെയും കുറ്റപ്പെടുത്താനും വിമർശിക്കാനും ഒന്നുമല്ല, സ്വയം വിമർശന ഭാഗമായിട്ട് നമ്മളെല്ലാവരും എടുക്കേണ്ട ചിന്ത തന്നെയാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. അനീത് പ്രവർത്തിക്കുന്ന നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ഞാൻ നിങ്ങളെ അറിയുന്നില്ല. കൃപാപരങ്ങൾ അവർക്ക് കിട്ടിയിരുന്നു, അവർ ചെയ്തു ശുശ്രൂഷ, പക്ഷേ തമ്പുരാനെ അറിഞ്ഞില്ല. അത് ദയനീയ അവസ്ഥയിൽ പോയി. അപ്പം അങ്ങനെ പോകാനുള്ളൊരു കെണി ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പറയുകയുണ്ടായി, കൃപ കിട്ടുന്നത് എപ്പോഴും തമ്പുരാൻ വലിയ പുണ്യം കണ്ടതിന് മാത്രമല്ല, എങ്കിലും പുണ്യം അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമാണ്. ദാനിയേലിൻ്റെ സംഭവം നമ്മൾ വായിച്ചപ്പോൾ നമ്മൾ കണ്ടല്ലോ, സൂസന നിലവിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നതിനെപ്പറ്റി നമ്മൾ വായിക്കുമ്പം ദാനിയേലിനെ കുറിച്ച് ഒരു പ്രത്യേക പരാമർശനം പറയുന്ന 45 തിരുവചനം, അവൾ കർത്താവോട് നിലവിളി കേട്ടു, അവൾ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ദാനിയേൽ എന്ന പേരുള്ള ഒരു ബാലന്റെ പരിശുദ്ധമായ ആത്മാവിനെ കർത്താവ് ഉണർത്തി. കണ്ട, ആ ദാനിയേലിന്റെ പരിശുദ്ധമായ ആത്മാവിനെ കർത്താവ് ഉണർത്തി. ദാനിയൽ പരിശുദ്ധമായ ഒരു ആത്മാവ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവത്തിന് അവിടെ സംസാരിക്കാൻ സാധിച്ചത്, എളുപ്പമായത്. ആ സംസാരം ദാനിയേല് തിരിയാൻ ഇട വന്നത്. അപ്പൊ ആ പരിശുദ്ധിയുടെ അന്തരീക്ഷം അവിടെ ഒരു പ്രീ സപ്പോസ്ഡ് ആണ്.
കൃപാപരങ്ങൾ ദൈവം നൽകുമ്പോൾ ദൈവം തൻ്റെ കൃപാപരങ്ങളോട് സഹകരിച്ചുകൊണ്ട് അവയ്ക്ക് ഉത്തരം കൊടുക്കാനായിട്ട് ഈ വ്യക്തി തയ്യാറാകും, ആ വ്യക്തിക്ക് സാധിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ ഒരു പ്രതീക്ഷ അതിനകത്തുണ്ട്, അതിന് പുറകിലുണ്ട്. നമ്മൾ തിരക്കപ്പെട്ട വ്യക്തികളെ പറ്റി കാണുമ്പോൾ നമ്മൾ വായിക്കുന്നില്ല, ജോബിനെ കുറിച്ച് തമ്പുരാൻ പറയുമല്ലോ, സാത്താൻ്റെ മക്കൾ പറയുമ്പോൾ ജോബിനെ ശ്രദ്ധിച്ചോ, അവനെ പോലെ നീതിമാനും ദൈവഭയമുള്ളവനും കൽപ്പന പാലിക്കുന്നവനുമായി വേറെ ആരാ ഉള്ളത് എന്ന് ജോബിനെ പറ്റി തമ്പുരാൻ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം ലൂക്കാട് സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ സ്നാപകന്റെ മാതാപിതാക്കളാകാൻ തിരക്കപ്പെടുന്നവരെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ ആറാം വാക്യം എലിസബത്തിനെ കുറിച്ച് സക്കറിയെ കുറിച്ച് അവർ ദൈവത്തിന്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള അവരുടെ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ അവർക്കൊരു പ്രത്യേക കൃപ, ഈ സ്നാപകന് അല്ലെങ്കിൽ ഈശോയ്ക്ക് വഴിയൊരുക്കാനുള്ള വ്യക്തിക്ക് ജന്മം കൊടുക്കാനുള്ള കൃപ കിട്ടുകയാണ്, അതിനോട് സഹകരിക്കാനുള്ള വിളി അവർക്ക് കിട്ടുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ജീവിതത്തിന്റെ ഒരു പശ്ചാത്തലം ഇവിടെ പ്രധാനപ്പെട്ടത് തന്നെയാണ്, സംശയമൊന്നും വേണ്ട. ആ കൃപാവരം അങ്ങനെ ദൈവം നൽകുമ്പോൾ അതിന് പറ്റിയ ഒരു വ്യക്തി ദൈവം നോക്കുന്നുണ്ട്. അപ്പൊ ദാനിയേലിന്റെ ആ സംഭവത്തിൽ, സുസന്നയുടെ സംഭവത്തിൽ, ആ ഒരു സമൂഹത്തിലുണ്ടായിരുന്ന വ്യക്തികളെല്ലാം തമ്പുരാൻ പെട്ടെന്ന് നോക്കി സുസന്നയുടെ നിലവിളിക്ക് ഉത്തരം കൊടുക്കാൻ ആരെയുണ്ടെങ്കിലും. അപ്പോൾ ഏറ്റവും ഉപയുക്തനായിട്ട് ദൈവം കണ്ടത് ദാനിയേലിനെയാണ്. നിർമ്മലമായ ആത്മാവുള്ള ഒരു യുവാവ്, അവനെ ദൈവം എടുത്തു, കൃപ ചൊരിഞ്ഞു. അപ്പൊ ദാനിയേൽ സഹകരിച്ചു, അത് മനോഹരമായിട്ട് പൂർത്തീകരിക്കപ്പെട്ടു, ദൈവത്തിന്റെ പദ്ധതി നടന്നു. അതുപോലെ ഈജിപ്തിലെ ജനങ്ങളുടെ നിലവിളി, അതിൻ്റെ ഒരു ഉത്തരം കൊടുക്കാൻ ദൈവം നോക്കുമ്പോൾ ദൈവത്തിന് മോശയാണ് കാണാൻ കിട്ടുന്നത്. മോശ, നമുക്കറിയാം മോശയെ പറ്റി അവസാനം പറയുന്നുണ്ട്, ഏറ്റവും സൗമ്യനായ വ്യക്തിയായിരുന്നു, ദൈവത്തോട് സ്നേഹിതനെ പോലെ സംസാരിച്ച വ്യക്തിയാണ്, മുഖാമുഖം കണ്ട വ്യക്തിയാണ്, ദൈവത്തിന് ഒരു കൂട്ടായ്മ പോയ ഇതെല്ലാം ഉണ്ട്. എങ്കിലും മോശയുടെ ജീവിതത്തിന് ആദ്യം നല്ലതിനെ പറ്റി പറയുമ്പോൾ മോശ ക്ഷിപ്രകോപിയായിരുന്നു. ഒരു ഈജിപ്തുകാരൻ ഇസ്രായേൽക്കാരനെ അടിക്കുമ്പോൾ ഈജിപ്തുകാരനെ അടിച്ചു കൊന്ന് കുഴിച്ചു മൂടുന്നുണ്ട്, കോപം, കൊലപാതകം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മോശയ്ക്ക്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള മോശയുടെ ഉള്ളില് ദൈവത്തോടുള്ള പ്രതിബദ്ധത, ഒരു അന്വേഷണം, ജനത്തോടുള്ള ജനത്തിന്റെ സഹകരണത്തോടുള്ള നൊമ്പരമുണ്ടായിരുന്നു, അങ്ങനെ ഒരു വേദനിക്കുന്ന ഉള്ളമുണ്ടായിരുന്നു. അങ്ങനെയുള്ള മോശയെ ദൈവത്തിന് അന്ന് ഏറ്റവും പറ്റിയ വ്യക്തിയുടെ കാണാൻ പറ്റിയുള്ളൂ. അവിടെ മോശ ദൈവം വിളിച്ചു, ദൂരനാട്ടിലായിരുന്നു, എനിക്കിപ്പോഴും വിളിച്ച് കൃപ കൊടുത്ത് അങ്ങോട്ട് വിടുകയാണ്. അങ്ങനെ അപ്പൊ അങ്ങനെ നമ്മളൊരു വ്യക്തിയുടെ ഒരു ജീവിതം ദൈവത്തിന്റെ ഒരു പ്രീതികരമാണ്, സ്വീകാര്യമാണ് എന്നതിൻ്റെ ഒരു സൂചന ഒരു കൃപാവരം നമുക്ക് ലഭിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഉണ്ട് എന്നുള്ളത് എളിമയോടെ ഗൗരവത്തോടെ നമ്മൾക്ക് അംഗീകരിക്കണം, മനസ്സിലാക്കണം. അതോടൊപ്പം ഒരു മറുവശവും കൂടെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചേ മതിയാവൂ. ഉദാഹരണം, അത് ഇതൊരു വലിയ കാര്യമല്ല, എങ്കിൽ പോലും ഇതൊന്ന് അറിഞ്ഞിരിക്കണം. സംഖ്യയുടെ വസ്തു 22-ാമത്തെ അധ്യായത്തിൽ ബാലാക്ക് രാജാവ് ആവശ്യപ്പെട്ടിട്ട് ഇസ്രായേലിനെ ശപിക്കാൻ വേണ്ടി പോകുന്ന പോക്ക് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. 22-ല് 21-ല് വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് ബാലാമിന്റെ കഴുതയെ കുറിച്ച്. സംഭവം അറിയാമല്ലോ, അത് വിശദീകരിക്കുന്നില്ല. അപ്പൊ ബാലാമിന്റെ കഴുത പുറത്ത് കയറി ബാലാം ഇങ്ങനെ പോകുന്നു, തമ്പുരൻ അത് തന്നെ പറഞ്ഞ് അവരോട് പോകരുത്, ജനത്തെ ശപിക്കാൻ നീ പോകണ്ട, അവരെ പറഞ്ഞു വിട്ടേരെന്ന് പറഞ്ഞതാണ് ആദ്യം. ഈ ബാലാക്ക് രാജാവിന്റെ ആൾക്കാർ വന്ന് ഞങ്ങളോട് വന്ന് ജനത്തെ ശപിക്കുക, ഇസ്രായേലിനെ ശപിക്കുക എന്ന് പറഞ്ഞപ്പം ഞാൻ വരികയല്ല, ദൈവത്തിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ ആദ്യത്തെ കൂട്ടം പറഞ്ഞു വിട്ടതാണ്. രണ്ടാം കൂട്ടർ പിന്നെയും വന്ന് അങ്ങനെ പറഞ്ഞപ്പോഴാണ് ബാലാമിന് രാജാവല്ലേ ആവശ്യപ്പെടുന്ന ഒത്തിരി സമ്മാനങ്ങൾ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ പോയി നോക്കിയാലോന്ന് വെച്ചുകൊണ്ട് പിന്നെയും ദൈവത്തിന്റെ വെളിപ്പെട്ട് കിട്ടിയ ഹിതത്തെ മറികടക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നീങ്ങിയപ്പം ദൈവം തിരുമനസ്സായിട്ടുള്ള മനസ്സെല്ലാം മനസ്സോടെ ഒരു അനുവാദം കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോകുന്ന വഴിക്ക് ഉണ്ടാകുന്ന സംഭവമാണ് ഇവിടെ കഴുത. കഴുതപ്പുറത്ത് പോകുമ്പം ദൈവത്തിന്റെ കോപം ജ്വലിച്ചുവെന്നാണ്. നമ്മള് മനുഷ്യന്റെ സ്വാതന്ത്ര്യം ദൈവം എപ്പോഴും മാനിക്കും. ഇവിടെ നമ്മൾ ഒരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവശ്യപ്പെട്ട ദൈവം അനുവദിക്കും. നമ്മുടെ പൈസാലുമ ഒരുക്ക പന്തക്കസ്ഥ ഒരുക്ക ധ്യാനത്തില് 1 സാമുവേൽ 8 രാജാവിനുവേണ്ടി മുറവിളി കൂട്ടുന്ന ഇസ്രായേൽക്കാരെ ശ്രേഷ്ഠന്മാരെ കുറിച്ച് പറഞ്ഞത് ഓർമ്മിക്കുന്നുണ്ട്. അതിൽ വിശദമായിട്ട് നമ്മൾ പറഞ്ഞില്ല ആ ധ്യാനത്തിൽ, പക്ഷെ ഈ ഓൺലൈൻ ധ്യാനത്തിന്റെ ഒരു ഭാഗത്ത് വിശദമായിട്ട് പങ്കുവച്ചു പോയ കാര്യമാണ്. ജനം പിന്നെയും പിന്നെയും ശാഠ്യപൂർവ്വം രാജാവിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പം ദൈവം സാമുവേൽ പ്രവാചകൻ പറഞ്ഞു, ജനം പറയുന്ന പോലെ അവർക്ക് ചെയ്തു കൊടുത്തേരെ. അങ്ങനെ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് സ്വന്തം ഇഷ്ടത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നീങ്ങാൻ അവർ തീരുമാനമെടുത്തപ്പം ദൈവം അനുവദിച്ചു. ഇത് ദൈവത്തിന്റെ തിരുമനസ്സല്ല, ഒരു പെർഫെക്റ്റ് വില്ല് ഓഫ് ഗോഡ് ബട്ട് എ പെർമിറ്റിംഗ് വില്ല് ഓഫ് ഗോഡ്. ദൈവത്തിന്റെ ഒരു പൂർണ്ണ തിരുമനസ്സല്ല, മനസ്സിലും മനസ്സില്ലാ മനസ്സാണ്. മനുഷ്യന്റെ സ്വാതന്ത്ര്യം ദൈവം കൊടുത്താണ്, അവരുടെ സ്വാതന്ത്ര്യം വെച്ച് അവൻ ആവശ്യപ്പെടുമ്പോൾ ദൈവം അനുവദിക്കുന്നു. പക്ഷെ ദൈവത്തിന്റെ ഉള്ളിൽ നൊമ്പരമാണ്, വേദനയാണ്, അതങ്ങനെ വേണ്ട, അങ്ങനെ പോകണ്ട,
വീട്ടിൽ പിള്ളേരൊക്കെ നിർബന്ധം പറഞ്ഞ് ചാട്ടും പിടിച്ച് കരഞ്ഞ് കരഞ്ഞ് ഞങ്ങളുടെ ചോദിക്കുക അവസ്ഥ ചിലപ്പോൾ ചില കാരണവന്മാർ സഹി കെട്ടിട്ട് അവസാനം എന്താ കൊണ്ടുപോകും അവിടെ കൊണ്ട് എന്നെ കാണിക്കും ഇതുവരെ എടുത്തു കൊടുക്കും അത് ദുരന്തം പഠിപ്പോൾ കലാശിച്ചെന്ന് വരും ചിലപ്പോൾ പല പലഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പിന്നെയും പിന്നെ കൊടുത്തിട്ട് കൊടുത്തിട്ട് കഴിച്ചിട്ട് പോരാ പിന്നെയും വേണം കരച്ചോട് കരച്ച് അവസാനം മൊത്തം എടുത്ത് ഉണ്ടാക്കി പാത്രം മുഴുവൻ കൊണ്ട് വെച്ചു അവരെ കഴിക്കാൻ പറഞ്ഞു അമ്മ പറയാം സഖി ഇട്ട് കൊടുക്കുക അത് അമ്മയെ ശരിക്കും ചെയ്യാൻ പാടില്ലാത്തതാണ് എനിക്ക് പോലും ആ കൊച്ചിരുന്ന് മുഴുവൻ വരച്ച് വരത്തി വെച്ചിട്ട് പിന്നെ വയറ്റിലൊക്കെ പിടിച്ച് ആശുപത്രി പോകേണ്ടി വരുന്നു അപ്പം അമ്മ അത് എടുത്ത് കൊടുത്തു ശരിയാണ് അമ്മ തന്നിട്ട് നിന്നത് വച്ചിനോടെ പറയാം പക്ഷേ അത് അമ്മ മനസ്സായിട്ട് കൊടുത്തതല്ല അമ്മ ഒരു കപ്പ് കൊടുത്തു ഒരു പായസം ഉണ്ടാക്കി വെച്ചായിരിക്കും അത് ഒരു കപ്പ് കൊടുത്തു കഴിഞ്ഞത് മതി വൈകുന്നേരം ബാക്കി നാളെ അത്ര മതി ഒരു ക്രമം അമ്മ കണ്ടിരുന്നു പക്ഷെ കൊച്ചിനെ കൊതി കൊണ്ട് ആർത്തി കൊണ്ട് ശാഠ്യം പിടിച്ചിട്ട് ബേള വെച്ച് മൊത്തം എടുത്ത് കൊടുത്ത് കൊച്ചു മൊത്തം കഴിക്കുകയാണ് അത് കൊച്ചിൻ്റെ വയറിൻ്റെ താളം തിരിച്ചു കളഞ്ഞു ആശുപത്രിയിൽ പോകേണ്ടതായിട്ട് വരുന്നു അത് മനസ്സെല്ലാം മനസ്സൊരമ്മ കൊടുക്കുന്നതാണ് അമ്മേനെ കൊടുക്കാൻ പാടില്ല കാരണം കൊച്ചു മൈനറാണ് അതുകൊണ്ട് പക്ഷെ ദൈവം നമ്മുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നതുകൊണ്ട് ശാഠ്യം പിടിച്ച് നമ്മൾ പരാശം ആവശ്യപ്പെട്ട് കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തമ്മരെ അനുവദിച്ചെന്ന് വരും അതാണ് ഇവിടെ സംഭവിക്കുന്നത് അപ്പം അങ്ങനെ സംഭവിച്ചു ഈ ബാല കഴുതിയായിട്ട് പോയി പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താണ് വായിക്കുകയാണ് രണ്ട് ഭൃത്യന്മാരും കൂടെ ഉണ്ടായിരുന്നു 23-ാം വാക്യം കർത്താവിൻ്റെ ദൂതൻ ഊരിയ വാളുമായി വഴിയിൽ നിൽക്കുന്നത് കണ്ട് കഴുത വയലിലേക്ക് ചാടി വഴിയിലേക്ക് തിരിച്ച് കഴുതയെ കൊണ്ടുപോകാൻ ബാലാം അതിനെ അടിച്ചു അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ വഴി കൊണ്ടുവന്നു മുന്തിരിത്തോട്ടത്തിൻ്റെ ഇരുവശവും മതിലിനോട് ഇടുങ്ങിയ വഴിയിൽ നിന്നു കർത്താവിൻ്റെ ദൂതനെ കണ്ട് കഴുത മതിലിനോട് ചേർന്ന് ഒതുങ്ങി ബാലാമിൻ്റെ കാലും മതിലിൽ ഉരഞ്ഞു അവൻ കഴുതയെ വീണ്ടും അടിച്ചു കർത്താവിൻ്റെ ദൂതൻ മുന്നോട്ട് പോയി ഇടം വലം തിരിയാൻ ഇടമില്ലാത്ത ഇടുങ്ങിയ സ്ഥലത്ത് നിന്നു ദൂതനെ കണ്ടപ്പോൾ കഴുത കിടന്നു കളഞ്ഞു വീണ്ടും അടിച്ചു അപ്പോൾ കർത്താവ് ഇരുത്തടം ബാക്കി കർത്താവ് കഴുതയ്ക്ക് സംസാരശക്തി നൽകി കഴുത സംസാരിക്കുകയാണ് ഇപ്പം ഇവിടെ നമ്മൾ ഇത് വിഷയം എടുക്കുന്നത് ഇവിടെ കഴുതയ്ക്ക് പോലും ദൈവം ഒരു കൃപ കൊടുക്കുകയാണ് ദർശനവരം നോക്കിക്ക് ദർശനവരം കഴുതയ്ക്ക് കിട്ടിയില്ലേ ബാലാമിന് കിട്ടുന്നില്ല ദർശനം മാലാഖയെ കാണാൻ ഊര്യ വാളുമായിട്ട് ദൂതൻ നിൽക്കുന്നു ആ ദൂതനെ കാണാനുള്ള ദർശനവരം ഒരു കൃപാവരമാണത് കഴുതയ്ക്ക് ദൈവം കൊടുത്തു എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും അപ്പൊ ഈ ബാലാമിനോട് സംസാരിക്കാൻ ദൈവത്തിന് വേറെ ഒരാളും അവിടെ ഇല്ല പറ്റിയ ആളില്ല അപ്പം ദൈവം എന്ത് ചെയ്തു ഈ കഴുതയെ അങ്ങ് ഉപയോഗിക്കുകയാണ് വീണ്ടും സംസാരിക്കാനുള്ള വരം കൊടുത്തു നമ്മുടെ ഭാഷാവരം മറുഭാഷാവരമുണ്ട് കഴുത മനുഷ്യന്റെ ഭാഷ സംസാരിക്കും കഴുത അമറുകയാണെ കഴുതന ഭാഷ തന്നെ അല്ലേ കഴുത മനുഷ്യന്റെ ഭാഷ സംസാരിക്കുമ്പോൾ അത് മറുഭാഷാപരമാണ് അല്ലേ ദൈവം അത് കൊടുത്തു കഴുത സംസാരിച്ചു എന്നോട് വായിക്കുകയാണ് നോക്കിക്കേ കൃപാപരം ദൈവം ഒരു വ്യക്തിക്ക് കൊടുക്കാൻ തിരഞ്ഞെടുക്കുമ്പം അത് ആ വ്യക്തിയുടെ മെടുക്കും പുണ്യമാണെന്ന് എപ്പോഴും വിചാരിക്കണ്ട ചിലപ്പോൾ ഒരു നിവൃത്തിയില്ല ദൈവം എത്ര കെട്ട വ്യക്തിയുടെ കൃപയിറമ്പ് കൊടുത്തിട്ട് കാര്യം നടത്തിക്കാനായിട്ട് ദൈവം ഇടപെട്ടെന്ന് വരും കരുതിയെ പോലും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സ്നേഹമുള്ള സഹോദരങ്ങളെ ഈശോ ഓശാനയ്ക്ക് ജെറുസലേമിലേക്ക് പ്രവേശിക്കാനായിട്ട് ഉപയോഗിച്ച കഴുതയെക്കുറിച്ച് ഒരു കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും കഴുതയെ ശിഷ്യന്മാരെ ഈശോ പറഞ്ഞ് വിട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ കഴിച്ചെ കാണും അവിടെ ചെല്ലുമ്പോൾ കഴുതയെ കാണും അതിനെ അഴിച്ചുകൊണ്ട് പോരുക ആരെങ്കിലും ചോദിച്ചാൽ കർത്താൻ ആവശ്യമെന്ന് പറഞ്ഞാൽ മതി അവരെ അഴിച്ചുകൊണ്ട് വന്നു കഴുതക്കൂട്ട് അതിന് പുറത്ത് ഈശോ കയറിയിരുന്നു കഴുത പോവുകയാണ് ഈശോ കഴുത പുറത്ത് പോകുമ്പം കഴുതയുടെ അനുഭവമാണ് ഈ കഥയ്ക്കകത്ത് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കഴുത ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് എന്നെ ശേലാണ് പുറത്തൊരാൾ കയറിയപ്പോണ്ട കുഴപ്പമില്ല അങ്ങനെ ആൾക്കാർ കയറുന്ന അതിന് പകരമൊന്നുമില്ല പക്ഷെ ഇതേ മുമ്പിൽ ആൾക്കാരെല്ലാവരും ഇങ്ങനെ മേലങ്കിയെല്ലാം വിരിക്കുന്നു പൂക്കൾ വിരിയുന്നു വിതറുന്നു പനോലയിട്ട് വീശുന്നു ഒരു ചില്ല വീശുന്നു ഓശാന വിളിക്കുന്നു കഴുതി അങ്ങ് നോക്കി നോക്കി സന്തോഷമായിട്ട് ഞെടിഞ്ഞു തരുന്നു എന്തുമാതിരി പൊക്കി തല പൊക്കി പിടിക്കാവോ അത്രയും തല പൊക്കി പിടിച്ച് കഴുതി അങ്ങനെ പോവുകയാണ് ആഹാ ഇത് പ്രധാന വീതിയിലൂടെ കടന്നു പോകും മറ്റു ആൾക്കാരൊക്കെ വഴിമാറിത്തരികയാണ് അങ്ങനെ കഴുത ആഘോഷമായിട്ട് ചെന്ന് കയറി ദേവാലയത്തിന്റെ വാതക്ക് വരെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈശോ അതിൽ നിന്ന് ഇറങ്ങി കയറി അങ്ങ് പോയി കഴുത ഭയങ്കര തൃപ്തിയിലങ്ങ് നിൽക്കുകയാണ് അങ്ങനെ ആഘോഷമായിട്ട് അതിൻ്റെ ജീവിതത്തിൽ ആദ്യ ജീവിതത്തിൽ അനുഭവം കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഈശോ അകത്ത് കയറി പോലെ എന്ത് ബഹളമൊക്കെ ആക്കുന്നുണ്ട് കഴുത നോക്കിയിട്ട് കാര്യങ്ങളൊന്നും ഈശോ കാണുന്നില്ല അപ്പോൾ കഴുത ഇച്ചിരി അങ്ങോട്ട് മാറി ഇങ്ങനെ നിൽക്കുകയാണ് അപ്പോൾ ആ തറക്കരം പിടിച്ചിട്ട് കഴുത ഈ പ്രധാന വാതിലിന് നടുക്കോട്ട് കയറി നിന്നെന്നാണ് പറയുന്നത് കാരണം ഞാനതുപോലെ BAP വേണ്ടപ്പെട്ട ആൾ എല്ലാവരും എന്നെ ഇതുപോലെ സ്വീകരിച്ച് കൊണ്ടുവന്നത് അങ്ങനെ നിൽക്കുകയാണ് അപ്പോൾ ആരാണ്ട് അതിനെ വന്ന് ഒരു ഒന്ന് വെച്ച് കൊടുത്തു കഴുതയ്ക്കിട്ട് കഴുത വിഷം വെച്ച് അങ്ങോട്ട് വന്ന് പേരാട് മേത്ത് കൊണ്ട് പയാൾ അങ്ങോട്ട് അടി വെച്ച് കൊടുത്തു ഒരു തൊഴിൽ വെച്ച് കൊടുത്തു അങ്ങനെ ആൾക്കാർ അങ്ങോട്ട് ഇട്ടൊന്നും ഏതാനും നിമിഷങ്ങളുടെ പുള്ളി കഴുതയെ അടിച്ചു ഓടിച്ചു എന്നാണ് കഴുത എന്നൊരു വണ്ടടിച്ച് ഇതെന്താ പരിപാടി ഇത്രയോ എന്നെ ആഘോഷമായിട്ട് കൊണ്ടുവന്ന് ഇപ്പം അടിച്ചു ഓടിക്കുകയാണോ എന്നൊരു ചിന്ത ഈ കഥ കേട്ടിട്ടുണ്ടാവും സംഭവം എന്താ ഈ കഴുതയ്ക്ക് ഇതുപോലെ സ്വീകരണം കിട്ടിയത് കഴുതപ്പുറത്ത് കർത്താവ് വരുന്നവണ്ടാ കർത്താവ് പോയത് കഴുത ശിവന്റെ വേറെ കഴുതയായി എന്ന് പറഞ്ഞൊരു കൃപാമരങ്ങൾ ദൈവം ഒരു വ്യക്തിയിലേക്ക് തരുമ്പോൾ ആ വ്യക്തിയുടെ ചുറ്റും എല്ലാവരും കൂടുന്നു ആ വ്യക്തി എല്ലാവരും നോക്കുന്നു ദാനിയേൽ കൃപാമരം കിട്ടിക്കഴിഞ്ഞപ്പം കയറി നിന്നു എല്ലാവരും ചുറ്റും നിൽക്കുകയാണ്
ദാനിയേലിന്റെ മിടുക്കല്ല, ദാനിയേലിന്റെ കഴിവും മിടുക്കും പുണ്യം കൊണ്ടൊന്നും ഒരാൾക്ക് ചുറ്റും നിൽക്കുന്നത്. ദാനിയേലിലൂടെ ദൈവത്തിന്റെ കൃപാവരം പ്രവർത്തിക്കും, ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ വെളിപ്പെടുന്നു. ആ ദൈവത്തോടുള്ള ആദരവ്, ദൈവത്തിന്റെ ഇടപെടൽ സ്വീകരിക്കാൻ വേണ്ടി ജനം വന്ന് കൂടിയിരിക്കുന്നത്, അല്ലാതെ ദാനിയേലിനെ കാണാൻ വേണ്ടി അല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അത് ആ ഒരു ബോധ്യം വേണം. എന്ന് വെച്ചാൽ വേറെ വാക്കുകൾ പറഞ്ഞാല് സഭയില് ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം നമ്മളെ നമ്മൾ ജീവിതം ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടുന്ന് ഓരോ കൃപാവരങ്ങൾ തരുമ്പോൾ നമ്മൾ എപ്പോഴും ഓർത്തോണം നമ്മൾ വെറും കർത്താവിൻ്റെ വെറും കഴുതകൾ മാത്രമാണ്. കർത്താവ് കയറി ഇരിക്കുമ്പം ആൾക്കാർ മേലങ്കി വിരിക്കുന്നു, ഗുരുത്തോല വീശുന്നു, ഒലിവിച്ചെല്ലാം വീശിക്കൊണ്ട് ഓശാനം വിളിക്കുന്നു. അത് കഴുതിയെ കണ്ടിട്ടല്ല, കഴുതിയെ കണ്ടിട്ടേ അല്ല, കർത്താവിനെ കണ്ടിട്ടാണ്. ഇപ്പൊ നമ്മളോട് ദൈവം ആർക്കൊക്കെയോ കൃപാവരങ്ങൾ ചൊരിയുന്ന കൃപാവരങ്ങൾ സ്വീകരിക്കാനുള്ള ചുറ്റും വരുന്നത്, അവരെ എന്നെ തേടി വരുന്നത്, അവരെ എന്നെ ഫോൺ വിളിക്കുന്നത്, അവരെ എന്നെ കേൾക്കാനായിട്ടിരിക്കുന്നത്, ആ ഒരു വ്യക്തത നമുക്ക് വേണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് കൃപാവരങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ എളുപ്പപ്പെടുക, നമ്മൾ കർത്താവിൻ്റെ കഴുതയാണെന്ന് ഓർമ്മിക്കുക. തമ്പുരാൻ എന്തിനു വേണ്ടി ആർക്കെന്ത് കൊടുക്കാനാണോ ഈ കൃപയിലേക്ക് തന്നിരിക്കുന്നത്, അത് അവരെ ഉദ്ദേശിക്കുന്ന പോലെ അവരെ കിട്ടത്തക്ക രീതിയിൽ കൃപാവരത്തോട് സഹകരിച്ച് നമ്മുടെ ഉപകരണമാവുക. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇപ്പോൾ ജനമേക്ക് കിട്ടിയവർ തല്ലും ഏറും ഉപദ്രവങ്ങളും എതിർപ്പുകളും എല്ലാം കിട്ടിയെന്ന് വരും. അത് കണ്ട് പിന്മാറാനായിട്ട് വിട്ടിട്ട് പോകാൻ നമുക്ക് അനുവാദമില്ല. തമ്പുരാൻ എന്തുദ്ദേശിക്കുന്നു വിട്ടുകൊടുക്കണം. അതാണ് വിശുദ്ധാത്മാവിനെ നിർബന്ധിതനായിട്ട് പോയ പൗലോസ് അപ്പസ്തോലനും ആ അപ്പസ്തോല സമൂഹവും എല്ലാവരും നമുക്ക് കാണിച്ചിരുന്ന മാതൃക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് സെഷൻ മൈൻഡപ്പ് ചെയ്യാം. സ്നേഹമുള്ള സഹോദരങ്ങൾ, നമുക്ക് ഒരു ആമുഖമായിട്ട് ഈ നാല് സെഷൻ മതിയാവും ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇപ്പം നമ്മൾ കണ്ടു ദാനങ്ങൾ, കൃപാവരം. ഇത് ശരിക്കും ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒരു വ്യക്തി ദൈവത്തിൻ്റെ ആത്മ തലത്തിൽ വിട്ടുകൊടുത്ത് അകത്തോടെ വിശാലമാനം പിടിച്ച് സ്വീകരിച്ചു. കൃപാവരങ്ങൾ ആ വ്യക്തിയിൽ സന്നിഹിതമായി നിറഞ്ഞു, അല്ലെങ്കിൽ പ്രവർത്തനക്ഷമമായി. അത് പരിശുദ്ധ ആത്മാവിനെ തന്നെ നയിക്കപ്പെട്ടുകൊണ്ട് ആ ജീവിതം ദൈവം ഉദ്ദേശിക്കുന്ന പോലെ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ അവിടെ കുറച്ച് ഫലങ്ങൾ ഉണ്ടാവും. അതാണ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ. നല്ല ഫോൺ വാങ്ങിച്ചു, വേണ്ട പോലെ നല്ല സിം കാർഡ് ഇട്ട് വൈഫൈ കണക്ഷൻ എടുത്ത് ചാർജ് ചെയ്തു. അങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് മറ്റുള്ള സംസാരിക്കാം, അവർ വിളിക്കുമ്പോൾ കേൾക്കാം, കാണാം, പാട്ട് കേൾക്കാം, വീഡിയോ കാണാം, ഫോട്ടോ എടുക്കാം. അതിൻ്റെ ഫലങ്ങളാണ്. ഈ ഫലം ശരിക്കും വരുമ്പോഴാണ് ഈ ഫോൺ ഒന്നാന്തരമാണെന്നുള്ളതും അതിനകത്ത് ഈ സജ്ജീകരണങ്ങൾ ശരിക്കും ഉള്ളതാണെന്നുള്ളതും ഈ അൺലിമിറ്റഡ് ഡേറ്റയും അല്ലെങ്കിൽ സിം കാർഡ് ശരിക്കും വർക്കിംഗ് ആണ്, അല്ലെങ്കിൽ വൈഫൈ കണക്ഷൻ നന്നായിട്ട് ഓടുന്നുണ്ട് എന്നെല്ലാം മനസ്സിലാകുന്നത് ഈ ഫലങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മ ഫലങ്ങളിലേക്ക് വേണം നോക്കാനായിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ദിവ്യകാരുണ്യ സന്നിധിയുടെ ഉള്ളങ്ങളെ ഒരു നിമിഷം പ്രാർത്ഥനാപൂർവ്വം ചേർക്കാം. മിശിഹ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചന മേ കിടോവാൻ, നരനായിവം നഫിറം നവനേ. മിശിഹ കർത്താവേ, മാലാഖമാരുത്തു ഞങ്ങൾ, പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരുത്തു ഞങ്ങൾ, പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ, പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ. മിശിഹ കർത്താവേ, പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന.
തിരുവോസ് തിരുവോപനായ ദിവികാരന നാഥനായി ദിനപത്രി കടന്നു വരുന്ന ഈശോ അങ്ങയ്ക്ക് ആരാധന സ്തുതി മഹത്വം. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. നല്ല ഈശോ ഇത്ര പാദങ്ങൾക്ക് ചേർത്തിരുത്തി ഞങ്ങളെ പഠിപ്പിക്കുന്നവർക്ക് നന്ദി. പ്രവശുദ്ധാരന്മാർ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞു തന്നുകൊണ്ട് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കുന്ന നിമിഷങ്ങളെ ഓർത്ത് നന്ദി. വരദാന കൃപാവരങ്ങൾ അവയുടെ ഫലങ്ങൾ അതേക്കുറിച്ചെല്ലാം കർത്താവ് ഞങ്ങൾ വ്യക്തത തരുന്നതിനൊത്തി നന്ദി പറയുന്നു. കർത്താവ് അങ്ങയുടെ മക്കൾ നിലവിളിക്കുമ്പോൾ അവർക്ക് ഉത്തരം കൊടുക്കുവാനായി അങ്ങ് പ്രത്യേകമായി കൃപാവരങ്ങൾ പ്രത്യേക വ്യക്തികളിലേക്ക് ചൊരിഞ്ഞു നൽകി അവരിലൂടെ അങ്ങ് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നല്ലോ. അങ്ങനെയുള്ള കൃപാവരങ്ങൾ അങ്ങയുടെ സഭയിൽ വ്യത്യസ്തമായ കൃപാവരങ്ങൾ സ്വീകരിക്കാനുള്ള അവസരം അനുഗ്രഹം ലഭിച്ചവരാണ് ഞങ്ങൾ ഓരോരുത്തരും. വ്യത്യസ്തമായ രീതിയിലും മേഖലകളിലും വേദികളിലും എല്ലാം കർത്താവ് പലപ്പോഴും ആ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് ഒരു സ്വയം തൃപ്തിക്കും അഹങ്കാരത്തിനും സ്വാർത്ഥം അന്വേഷണത്തിനും ഒക്കെ ഉള്ളൊരു കെണിയായിട്ട് ഭവിച്ചിരിക്കുന്ന ഞങ്ങൾ തിരിച്ചറിയുന്ന ഈശോയെ അങ്ങയുടെ നാമത്തിൽ പിശാചികളെ ബഹിഷ്കരിച്ചും രോഗശാന്തി കൊടുത്തും വചനം പ്രഘോഷിച്ചും കൊണ്ട് നടക്കുന്ന ആളുകൾ അങ്ങനെ അറിയുന്നില്ലാത്ത അനീതി പ്രവർത്തിക്കുന്നവരായിട്ട് കാണപ്പെടുന്ന അപകടത്തെക്കുറിച്ച് കർത്താവ് ഏഴിൽ അങ്ങ് പഠിപ്പിച്ചിരിക്കുന്ന ദേശങ്ങൾ കാണിച്ചു തന്നല്ലോ. കർത്താവെ അങ്ങയുടെ കൃപാവരങ്ങൾ സ്വീകരിക്കാനായിട്ട് ഭാഗ്യം ലഭിക്കുന്ന അനുഗ്രഹം ലഭിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുഗത്തിനനുസരിച്ച് മാത്രം അവയെ വിനിയോഗിച്ചുകൊണ്ട് പോകാനുള്ള പ്രത്യേകമായ കൃപ അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. ഇടവയോടുകൂടി അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സഹകരിക്കാൻ സ്വയം വിട്ടുതരുവാനുള്ള അഭിഷേകം കർത്താവെ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് തരണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ. എവിടെയെങ്കിലും കർത്താവ് ഞങ്ങൾ കൃപാവരങ്ങൾ സ്വീകരിച്ചിട്ട് ഞങ്ങളെ തന്നെ ആഘോഷിച്ച് ഞങ്ങളുടെ പദ്ധതികളെ വ്യർത്ഥമാക്കി പരാജയപ്പെടുത്തിക്കൊണ്ട് പോകാനിട വന്ന് അങ്ങനെ വേദനിപ്പിച്ചുവെങ്കിൽ കർത്താവ് അങ്ങയുടെ മുമ്പിൽ അപ്രീതിക്ക് ഇടയായി പോയെങ്കിൽ കരുണയായിരിക്കണം. ക്ഷമിക്കണമേ. ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ഞങ്ങൾ യാചിക്കുന്നു. അമ്മയെ അമ്മയുടെ ഉപരഹൃദയത്തിലേക്ക് ഞങ്ങൾ തന്നെ പുതുക്കി പ്രതിഷ്ഠിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളെ പന്തക്രിസ്തായുടെ അഭിഷേകം നിറവിൽ നയിക്കുകയും ചെയ്യണമേ. വിശ്വത്തെ അന്തോണീസ് ഉണ്ണീശ്വര മക്കൾ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നു. നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ക്രൈസ്തവ കത്തോലിക്ക സഭയിൽ ഈ എളിയ ദാസനം കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ അഭിഷേക അധികാരം അനുസരിച്ചും പലാരൂപതിരെ വാഗോൺ മണ്ഡപ ധ്യാന കേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും വിശുദ്ധ പരമ ദീപികയുടെ തിരുസാന്നിധ്യം കരങ്ങളിൽ സംഭവിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ മേൽ അങ്ങയുടെ ആശീർവാദദാസം നൽകുന്നു. കർത്താവ് യേശുമിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവനനീയമായ സ്നേഹവും വിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സഹമുള്ള സഹോദരൻ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും നിയോഗ മേഖലകളോടും ഈ ദിവസങ്ങളിൽ ആത്മീയ പരിശ്രമങ്ങളോടും കൂടെയും വളരെ പ്രത്യേകമായി ഈ ഓൺലൈൻ ധ്യാനത്തിൽ കിട്ടിയ ബോധ്യങ്ങൾ അനുസരിച്ച് ലോകവ്യാപകമായ പ്രാർത്ഥന വലയിറക്കാൻ ഈശോയ്ക്ക് പണിചേർന്നിരിക്കുന്ന വേൾഡ് വൈഡ് പ്രയറിന്റെ അംഗങ്ങൾ ഓരോരുത്തരുടെയും കൂടെ 100 ഇരട്ടിയായിട്ടും ഉണ്ടായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമേൻ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.